ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഇരിങ്ങാലക്കുടക്കും 3 വീടിക്കും ഇടയ്ക്കുള്ള കാക്കാത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു അടിപൊളി സ്ഥലം ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി കുറേ കാഴ്ചകളെ കാണാം. ഈ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, പക്ഷേ ഇത് ഇവിടെ കാണിക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. കാരണം 25 ഏക്കറോളം സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളിത് വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചകളിലേക്ക് പോകാം. ഇതിൻ്റെ ഉള്ളിലാണ് കുതിരകൾ നിൽക്കണം. അതൊക്കെ അതിന് കാണുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഇവിടെ കുറച്ച് ട്രെയിൻ അങ്ങനെയുള്ള സംഭവമൊക്കെ കിടപ്പുണ്ട്. അതൊന്നും നോക്കാതെ ഫാം എക്സ്പ്രസ് എന്ന് പറഞ്ഞത്. ഇതുപോലെ എൻജിനൊക്കെ ഉണ്ടാകുന്ന നോക്കണം. എന്താ ബോഗികൾ നോക്കിയ സംഭവം കിട്ടില്ല. എടാ ശരിക്കും നല്ല ട്രെയിനിൻ്റെ പോലെ തന്നെ ഇരിപ്പുണ്ട്. എഞ്ചിനൊക്കെ ഉണ്ട്. എഞ്ചിനൊക്കെ ഉണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ വീലിലാണ് ഓടണം, മറ്റേതുപോലെ ട്രാക്കിൽ കൂടെ ഒന്നുമല്ല. ഡ്രൈവർ ക്യാബിൻ സാധാരണ വണ്ടർ പോലെ തന്നെയൊക്കെയാണ്. എന്നിട്ട് ഇവിടെ നിന്ന് ജോയിൻ ചെയ്ത് ഇവിടെ 2 പേർക്ക് ഇരിക്കാം, 2-3 പേർക്ക് ഇരിക്കാൻ പറ്റും. അങ്ങനെയുള്ള 1, 2, 3 ക്യാബിനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 9 പേർക്ക് വെച്ചിരിക്കാൻ പറ്റിയാണ്. അപ്പോൾ ഇപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ 1-2 പേർക്ക് വെച്ച് ഇരിക്കാനായിരിക്കും പറ്റണത്. പിന്നെ അടുത്തതിൻ്റെ ഉള്ളിൽ രഥം കിടപ്പുണ്ടല്ലോ. ഒട്ടകം ഇപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വേറെ എങ്ങുമില്ല ഇതുപോലത്തെ ഒരു സംഭവം. അതായത് ഇവിടെ കയറാനായിട്ട് എൻട്രി ഫീയോ പാർക്കിംഗ് ചാർജോ ഒന്നുമില്ല. പിന്നെ നമ്മൾ റൈഡുകൾക്കൊക്കെ കയറണമെങ്കിൽ മാത്രം അതിൻ്റെ ചാർജ് ഉള്ളൂ കേട്ടോ. അതായത് റാണ ഏതാ? റാണ മറ്റേതാ വൈറ്റ് ഗ്രേ. ആ അപ്പോൾ ഇതാണ് നമ്മുടെ റാണ കേട്ടാ. മറ്റേ പയ്യൻ സ്കൂളിൽ പോരെന്ന് വെച്ചാൽ പയ്യനല്ലേ? പെൺകുട്ടിയാണോ? 10ാം ക്ലാസ്സിനകത്ത് പരീക്ഷ എഴുതാനൊക്കെ പോരെന്ന് വെച്ചാൽ അപ്പോൾ അവനാണ് നിൽക്കുന്നത്. ആണല്ലേ? ആ വൈറ്റ് അല്ല, ഗ്രേ കളറാണെന്ന് പറയാം കേട്ടോ. മാളയിലൊരു കുട്ടി സ്കൂളിൽ പോരുന്നത് അല്ല, ആൺകുട്ടിയോ പെൺകുട്ടിയാണ്. ആ കൃഷ്ണ. ആ ഞങ്ങൾ കണ്ടിരുന്നു. ആ അല്ല, അവരിപ്പോൾ കൊടുത്തതാണത് വാങ്ങിച്ചത്. ഈ ഒട്ട പറഞ്ഞോളൂ. പിന്നെ വേറെന്താ സംഭവം ഇവിടെ? ഗിർ മറ്റേ മറ്റേ ട്രെയിനൊക്കെ ഇപ്പോൾ ഓടണ്ട ആൾക്കാരൊന്നും. ഇപ്പം ഇവിടെ എപ്പോഴാണ് ശരിക്കും ടൈമിൽ തുടങ്ങണത്? 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, രാവിലെ ഉണ്ട്. ആ അപ്പം നമ്മൾ നോക്കിയപ്പോൾ 3 മണി തുടങ്ങി. 3 മണി. ആ അപ്പോൾ അതിൻ്റെ ടിക്കറ്റുകളൊക്കെ എവിടെ എടുക്കണം? ടോക്കൺ. ആ നമ്മൾ ഒന്നോർത്ത് മറ്റേ ചെടിയൊക്കെ വളർത്താൻ കൊടുത്ത് അവിടെ. ആ ഇതിൻ്റെ ബമ്പർ ബോട്ടിങ് ട്രെയിനൊക്കെ അവിടെ കിട്ടും. ചേട്ടൻ വേറെ ടൈറ്റസ്. എവിടെ വീട് തന്നെ? കുന്നത്തങ്ങാടെന്ന് വെച്ചാൽ ഇരിങ്ങാലക്കുട, തൃശ്ശൂർ ഭാഗത്ത്. സ്റ്റേ കൂടെ തന്നെ. ഡെലിവറി കേസ്, പിന്നെ കംപ്ലൈന്റ്, ഇത് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റില്ലേ കോഴ്സിൽ? റാണയിൽ മാത്രമാണോ? റാണല്ല, ഇതിപ്പോ പഠിപ്പിച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇവന്റെ പേരെന്താണ്? വിക്രം. മാറുവാരി കുട്ടിയാണ്. ഇത് എത്ര വയസ്സുണ്ടോ അതിന്? 3 വയസ്സുണ്ടോ? ഇത് റാണയാണെങ്കിലാ? അതൊരു 6
3 വയസ്സ് കുട്ടിയിട്ട് വിട്ടുള്ളല്ലോ. അപ്പോൾ 3 വയസ്സ് ആയിട്ടുള്ളൂ. കഴിഞ്ഞാൽ ഈ ആ കുതിരനെയും കുട്ടീനെയും ഒരുമിച്ച് കൊടുന്ന ഏത് ഇതിലെ അതിന്റെ കുട്ടിയത് ഏതില്ല ഇതിന്റെ കുട്ടിയാ? ഇപ്പോൾ ട്രെയിനിങ് പകുതി മൂപ്പര് റൈഡ് ചെയ്യും. വെയിറ്റ് അധികം നിൽക്കാറായില്ല. അപ്പൊ ഞാൻ അത്യാവശ്യം റൈഡ് ചെയ്യും. അത് പക്കയായി കഴിയുമ്പോഴാണ് പുറത്തുനിന്ന് ആൾക്കാരെ കയറ്റുള്ളൂ. ഹൈറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അവരുടെ 2 കുട്ടികളും കയ്യിലുണ്ട്. ബ്ലാക്കിന്റെ കുട്ടികൾ ഈ ബ്ലാക്കിന്റെ അല്ലേ? അത് ഇതെന്തോരം എത്ര പ്രായമുണ്ട്? എങ്ങനെ ഇവിടെ റേറ്റ് ഒരു 45 രൂപയ്ക്ക് കിട്ടി കഴിഞ്ഞാൽ കൊടുക്കും. ഒരു മെയിലും ഫീമെയിലും ഉണ്ട്. ഇത് എങ്ങനെ ഇത് ബ്രീഡായിട്ട് കൊടുക്കുന്നത്? കാറ്റ്പാടി ഇതിന്റെ കുട്ടി. ഈ ഹൈറ്റ് ഉണ്ടാവുള്ളൂ അത്ര? ആ ബ്ലാക്ക് ഹൈറ്റ് കുറച്ച് കൂടുതലാണ്. അമ്മയുടെ കളറായി പോലെ അത് ഈ കളറായിട്ട് വരും. ഗ്രേയാവോ? മെയില് ഗ്രേ കളറായിട്ട് വരുന്നുണ്ട്. നെറ്റിയുടെ അവിടെ നിന്ന് അല്ലേ? പക്ഷെ ആൾക്കാർ കാണുമ്പോ കഴുത കുട്ടിയെന്ന് പറയുള്ളൂ. അല്ല റെഡിയായ കുഞ്ഞല്ലേ ഉള്ളു, വലുതായി വന്നിട്ടേ. ഇവിടെ ഉണ്ടായി 2 കുട്ടികൾ, 3 കുട്ടികളുണ്ടായി. ആ ജാൻവി ഇവിടെ പ്രസവിച്ചു. പക്ഷെ കുട്ടി ചത്തുപോയി. അത് അതിന് അത് ഈ പെൺകുട്ടി തന്നെയാണ്. ഒട്ടകത്തിന്റെ ഫസ്റ്റ് വെക്കണം. ഒട്ടകത്തിന് നല്ല പ്രായം ഉണ്ടാവും. ഒട്ടകത്തിന് 3-4 വയസ്സാകും. ഈ പുല്ല് മാത്രം അല്ലല്ല, കാലത്ത് തീറ്റ കൊടുത്തു, പിന്നെ പുല്ല് മറ്റേ മുദ്ര അങ്ങനെ കൊടുക്കണില്ല. വേറെ എന്താ സംഭവം കൊടുക്കണേ? ഇതില് GS ഇതിന്റെ മെയിൻ തീറ്റ വരുന്നുണ്ട്. അത് ഇറക്കി കൊടുക്കും. പിന്നെ ചോളത്തോട് ഉന്തോടും, പിന്നെ കടല, ഗോതമ്പ്. കളി കൂടില്ല. പുറത്തേക്കൊന്നും അങ്ങനെ കിട്ടൂലെന്നുള്ള ഇതിന് ഹൈറ്റിലായോണ്ട് കുഴപ്പമില്ല. ഇത് ചൂടായാലും പിന്നെ ഞാൻ മാത്രമുള്ളതിന് ഇത് പുറത്ത് കാലത്ത് ഇറക്കി കിട്ടി കഴിഞ്ഞാൽ വൈകുന്നേരം 3 മണിയാകുമ്പോഴേക്കും ഓരോന്ന് ഗേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ റെയ്ഡ് ഇടാൻ നേരണ്ടാവില്ല. 6 എല്ലാത്തിനും ഗേറ്റ് വീണ്ടും തീറ്റ വെച്ച്. പിന്നെ ഇപ്പൊ നല്ല ചൂടായതുകൊണ്ട് പുറത്തേക്ക് ഇറക്കില്ല. ഒറ്റയ്ക്കാണ് ഇപ്പൊ ഇത്രയും ഇതിനെ നോക്കണം. കുഴപ്പമില്ല. നമുക്ക് മൈസൂരൊക്കെ പോയി ഇന്റർനാഷണൽ സ്കൂൾ ക്ലാസ് ഒക്കെ തുറന്നു. അവിടെ എങ്ങനെ രീതിയിലേക്ക് വരാൻ കാരണം അല്ല നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് അങ്ങനെ ഇതായിട്ടില്ല. അവിടെ നിന്ന് പഠിച്ചത്. ഇപ്പൊ എത്ര കൊല്ലം ഇതിലേക്ക് വന്നിട്ട്? 5 കൊല്ലമാണ്. അപ്പൊ ഇത് ട്രെയിനിങ് കൊടുക്കണ പുറത്തുനിന്ന് ആളുകൾ പഠിപ്പിച്ച് തുടങ്ങി. ലഞ്ചിങ് കൊടുത്ത് കയറി തട്ടി കൊടുത്ത് കഴിഞ്ഞാൽ പൊക്കോളും. പിന്നെ ഈ മറ്റേ ഡോഗിനൊക്കെ ട്രൈ ചെയ്യുന്നോട്ട് വല്ല കമാൻഡ് അങ്ങനെയൊക്കെ ഉണ്ട്. ത്രോട്ട്, വാക്ക്, ക്യാൻഡർ, ഗാലപ്പ്. ഇപ്പൊ ഇതുവരെ പഠിക്കുക. അതിപ്പോ ക്യാൻഡർ വരെ പഠിക്കുമോ? അപ്പടി പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെ കയറ്റാൻ പറ്റില്ല. അതാണ് വിഷയം. പിന്നെ അതേമാതിരി ഇത് ഈ കുതിര അപ്പടിക്കാറില്ല. പക്ഷെ ഈ സാധനം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പടിക്കും. പിന്നെ ആൾക്കാർ പേടിച്ച് അറിയാത്തവരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറൊക്കെ പൊട്ടുന്നു. ഇത് അപ്പടിക്കും. കയറി കഴിഞ്ഞാൽ അവന് തല്ലി മുഷിഞ്ഞ് കഴിഞ്ഞാൽ അവളപ്പടിക്കും. പ്രായമല്ല, ഇപ്പൊ ഫസ്റ്റ് കാലിൽ അടിക്കണം. പക്ഷെ ഈ അടുത്ത മാസം തൊട്ട് ചെയ്യണം. അതിന്റെ അടിച്ചിട്ടുണ്ട്. ബാക്കിൽ പോയിന്നാല് ഇവര് ഈ 2 ചവിട്ടൊന്നുമില്ല. ഇവന്റെ കടിക്കല് സ്വഭാവമാണ്. കടിക്കണ കാലം അടിക്കും. പരിചയത്തോരൊക്കെ പിടിച്ച് കടിക്കും. നല്ല അടി അടിക്കും. അവരൊക്കെ അടിക്കും. ഉള്ളിലേക്ക് കയറിയാലറിയാം. കൂടിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഉറപ്പാണ്. അത് ഇത് ഈ 3 അടിക്കും. ഇവിടുന്ന് ഇങ്ങനെ എത്തിച്ചു നോക്കുമ്പോ മൂക്കിന്റെ പാലടിച്ച് പൊളിക്കുക. അങ്ങനെ കളീനി. പക്ഷെ അത് ചിലപ്പോ ഇതൊക്കെയാ. തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീറ്റ പാത്രം, തീറ്റ ആൾക്കാർ മെക്കട്ട് നീക്കിക്കുക, ഊത. വെള്ളം ഇതിലാ കൊടുക്കണേ? വെള്ളം ഇതിൽ വരും. വെള്ളം തന്നെ ഞാൻ കഴുകിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഇതാക്കും.
ഇവന്മാർക്ക് ഇവിടെ പോകണപ്പാ ഇപ്പൊക്കെ കൂടിന് തന്നെ ഒരു നല്ലൊരു ഇത് വന്നിട്ടുണ്ട്. ഇതാകുമ്പോൾ കൂട് സ്ഥലത്തുണ്ടാവില്ല. മാത്രം ഒറ്റ കൈ പോലെ ഒട്ടകം മാത്രം ഒറ്റ കൈ പോലെ ഒട്ടകം ക്ലൈമറ്റ് പിടിക്കില്ല ചിലത്. അല്ല അവർക്ക് ക്ലൈമറ്റ് പിടിച്ച് ഇപ്പോഴത്തെ ക്ലൈമറ്റ് കുഴപ്പമില്ല. നമ്മുടെ മഴ വരുമ്പോൾ മഴയത്ത് കുറച്ച് ഇപ്പൊ ക്ലൈമറ്റ് ഡെയിലി കുളിപ്പിക്കുന്ന കുഴപ്പമില്ല. ഡെയിലി കുളിപ്പിക്കാനാ അല്ലെങ്കിൽ അവിടെ മഴ കൊണ്ടു കഴിഞ്ഞാൽ മൂപ്പർക്ക് പണിയും ഫംഗസും ഇതൊക്കെ വരും. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണത്. മുമ്പ് ഞാൻ അങ്കമാലിൽ കണ്ടിട്ടുണ്ട് മറ്റേ ഓർമ്മയിലേ അവിടെ 3-4 ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു 3-4. കുട്ടി 2 ഉണ്ടല്ലേ? ഈ കോഴിയൊക്കെ എന്ത് കോഴിയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതിന്റെ പേരൊന്നും അറിയാൻ പാടില്ല. ശരിക്കും കോഴി കൂട്ടൊക്കെ തന്നെ ഇരിപ്പുണ്ട്. നല്ല അടിപൊളി കളറൊക്കെ സംഭവമാണ്. അമ്പേക്ക കോഴിയാണെന്ന് തോന്നുന്നില്ല. എന്തെന്നാ പേര് നിങ്ങൾക്ക് അറിയാമെന്ന് കമന്റ് ചെയ്താൽ നോക്കാം. എനിക്ക് സത്യത്തിൽ അറിയില്ല ഇതിന്റെ പേര്. പല കളറുണ്ട്. അതിനൊന്ന് നോക്കട്ടെ. പേരിട്ടുണ്ടോ? പേര് ഒരെണ്ണം രാജയും ഒരെണ്ണം റാണിയും. ഈ നെറ്റിയില് പാടുള്ളത് ആണോ? ആ അത് നെറ്റിയില് പാണ്ട് ഉള്ളത് ആണോ? സൈലന്റ് കിടപ്പ മാത്രം ഒരെണ്ണട്ടം. മറ്റേ ബ്ലാക്ക് തള്ളേരെ അതേ സ്വഭാവം. അടി തീറ്റ വെച്ച് കഴിഞ്ഞാൽ ബാക്കില് തൊട്ട് കഴിഞ്ഞാൽ അപ്പടി കടിക്കും ചെയ്യും. എവിടെ കഴുത്തിന് ട്രെയിൻ ചെയ്താൽ മാറും. പക്ഷെ ഇപ്പൊ തൊട്ട് കഴിഞ്ഞാൽ കയ്യിൽ കൊടുക്കും. ഒരു 2 വയസ്സ് തൊട്ട് തുടങ്ങണം ട്രെയിനിങ്. ഇവർ 2 വയസ്സായിപ്പോ തുടങ്ങിയ ലഞ്ചിങ് തൊട്ട് ഇതിന്റെ മാത്രമല്ല ഗീറിന്റെ നോക്കും. അല്ലല്ല ഗീറിന്റെ മറ്റേ നമുക്ക് ഈ കുതിരകൾ മാത്രം അതന്നെയുണ്ടല്ലോ വർക്ക്. അത് മതി അല്ലേ? കുളിപ്പിക്കണം, ഗ്രൂമേനും, കാല് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഇടയിൽ അവിടെ നോക്കി ഒറ്റ നേക്കം പോലെയാണല്ലേ കാലില് അടിയുന്ന ഗ്യാപ്പ് കാണണം അല്ലെ? അടിയിൽ ഗ്യാപ്പൊന്നുമില്ല, റൗണ്ടാ. അതൊന്ന് ചെത്തി അടിച്ച് കെട്ടണം. ഇപ്പൊ സ്ക്രൂ ചെയ്യണം അവരെടുക്കല്ലേ? അല്ലല്ല ഇപ്പോഴാണ് അടിക്കാൻ സ്ക്രൂ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കാലിന്റെ മാംസത്തുമ്മ കൊണ്ടുകൊണ്ടില്ലെന്ന് പറഞ്ഞ മാതിരി അടിക്കുന്നു. അല്ലാണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾ അടിച്ചു കഴിഞ്ഞാൽ കുതിര പിന്നെ നോക്കണ്ട, കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളൊന്ന് കാണട്ടെടാ. ഓക്കെ. ഇതാണ് റാണട കുഞ്ഞി. അകന്നെ പ്രശ്നക്കാരാണ് ചേട്ടാ. കുഴപ്പമൊന്നുമില്ലല്ലേ? അപ്പൂന്ന് വരും. അപ്പൂ വിളിച്ചറിയാൻ പറ്റുമോ പുള്ളിക്ക്? അപ്പോ സൗണ്ട് മാത്രമാണോ? കേസ് അടി കിടപ്പുണ്ടല്ലേ? ഇതിനെത്ര പൈസ ചേട്ടാ? ഇവിടെ പുറത്ത് 9 പൈസ. അപ്പൊ ഇവിടെ പ്രസവിച്ചപ്പോ ഇതിന്റെ കൊടുത്തു പറഞ്ഞാൽ അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. വെള്ളപ്പൊക്കത്തിലപ്പോ
ചേട്ടാ ഗീർ എന്ന് പറയുന്നത് സ്ഥലത്തിന് ശരിക്കും ഇതിന്റെ ഇതിന് ശരിക്കുള്ള ഗീരാണ് ഇത്, ഗുജറാത്ത്. ഗുജറാത്ത് ബ്രീഡാണ് ഗുജറാത്ത് ശരിക്കും. ആ ഇവിടെ വെളിച്ചു വാങ്ങുന്ന മൂറിയാണ്. ഞാനിതിന് കോഴിമുട്ട, മീനെണ്ണ ഇതൊക്കെ കൊടുത്ത് ഞാനത് ഇത്ര ഇതിനെ വളർത്തി എടുത്തതാണ്. ആടിനെ ഒന്നും ചെയ്തില്ല, ഒന്നുമില്ല. കുടിക്കുമ്പോ ഇത്തിരി ചാടുന്നു മാത്രം, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. ആള് പാവണം. ആള് പാവം. കണ്ടു കഴിഞ്ഞാലാ മുതലാളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം 1.5 ലക്ഷം രൂപ വെച്ചിട്ട് കൊടുക്കുന്ന എത്ര കുട്ടികൾ കൊടുക്കുന്ന ഇഷ്ടമാണ്. ഇതിനാ വെള്ളപ്പൊക്കുള്ള പോകുന്നത് 1.5 ലക്ഷം രൂപ വെച്ചാണ് കൊടുക്കുന്നതാണ്. മുട്ടയൊക്കെ ഇപ്പൊ കൊടുക്കും, മുട്ടപ്പ് കൊടുക്കുന്നതാണ്. കൊടുക്കണം. ചെറുപ്പത്തിൽ മാത്രമേ ഉള്ളൂ. പുല്ല് മാത്രമാണ്. പുറത്തേക്ക് കിട്ടാറുണ്ടോ? ആ പുറത്ത് കഴിച്ചു കേട്ടപ്പോ ചൂട് കാരണം ഈ 2-3 ദിവസം കിട്ടണില്ല. ഭയങ്കര ചൂട്. തീറ്റപ്പുല്ലൊക്കെ ഇവിടെ തന്നെയല്ലേ? തീറ്റ പുല്ലൊക്കെ കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നനച്ചു കൊടുക്കും. ചൂട് വേറെ എവിടെ സ്ഥലം എവിടെയാ? എന്റെ കൊഴിഞ്ഞാമ്പറ. അതാണ് സംസാരത്തില് തമിഴ് നമ്മുടെ തറവാടൊക്കെ കൊടുത്തിട്ട് കമ്പനി ഓപ്പോസിറ്റ് സ്ഥലങ്ങൾക്ക് അവിടെ പുറകെ അവിടെ മോനും മരുമോളും ഇവിടുന്ന് മാസത്തിലൊക്കെ പോകും. മാസത്തിനല്ലേ എന്തെങ്കിലും അത്യാവശ്യം ആരെങ്കിലും പോകും. അവിടെ പോയാലും കറങ്ങിട്ട് നടക്കുന്നേ. റൂമൊക്കെ കല്യാണമോ അല്ല മരിപ്പോ എന്തെങ്കിലും അത്യാവശ്യക്കാരുണ്ടെങ്കിൽ റൂമൊക്കെ അവിടെ ഫ്രീ ആയിക്കണം. എത്ര സ്ഥലം കിടക്കണം? എന്തോരം സ്ഥലമുണ്ട്? 23 ഏക്കറാണ്. 23 ഏക്കർ. ഇതിന് ആ സൈഡ് പുഴയാണ്. ആ സൈഡ് പുഴയാണ്. ഈ വെള്ളപ്പൊക്കം വന്നപ്പോ എന്തോരം വെള്ളം ഇവിടെ? വെള്ളം ഈ തോട്ടിൽ ഇത്രയ്ക്കുണ്ടായിരുന്നത്. ഈ ഹൈറ്റ് വരെ കയറിയോ? ഇത്രയും കയറിയല്ലോ. എനിക്ക് ഈ തോട്ടിനുള്ളിൽ ഇത്രയ്ക്കുണ്ടായിരുന്നു. എനിക്ക് തോട്ടിനുള്ളിൽ ഇത്രയ്ക്കുണ്ടായിരുന്നു. ഞാൻ അതിലാണ് ഈ 10 കയറ് പൊട്ടിച്ച് വെക്കാറുണ്ട്. നിങ്ങളെ ഇങ്ങോട്ട് പോയപ്പോ അതിൽ ഒരു ബസ് ഒരു 80 കോഴി മാത്രമേ പോയുള്ളൂ. കോഴി കൂട്ടിനുള്ളിട്ട് അടച്ചാണ്. അത് പുറത്തേക്ക് വിടാൻ പറ്റിയില്ല. പിന്നെ ഒരു പശുവിനെ കയറ് പൊട്ടിച്ച് വിട്ടപ്പോ അത് ഗീരാണ്. കയറ് പൊട്ടിച്ച് വിട്ടപ്പോ അവിടെ കുട്ടിലക്കടവ് ഒരു വീട്ടിൽ തിരിഞ്ഞു വരാൻ പറ്റി. പിന്നെ ബാക്കിയൊന്നും പോയില്ല, ബാക്കിയൊക്കെ രക്ഷപ്പെടുത്തി. അപ്പൊ അന്നേരം ഇവരുണ്ട്. അന്ന് വന്നുണ്ട്. ഇവനെ ആദ്യം കൊണ്ടുപോയാണ്, റോട്ടിലേക്ക് കൊണ്ടുപോയിച്ചിട്ട് വന്നു. ഇവനെയും ഒരു ഒട്ടകം ഇതിനൊക്കെ ആദ്യം അവിടെ ഒറ്റക്കാണ്. ഇവന് വേറെ കൂട്ടൊന്നും വേണ്ട. ഇതിനെ കൊണ്ടുവന്നെങ്കിൽ ഇതുപോലെ വലുതിനെ കൊണ്ടുവരണല്ലോ. വിളിച്ച അപ്പൊ തിരിഞ്ഞു നോക്കും. അപ്പു തലേട്ടന് അപ്പു ഒരു പേടിയാണ്. രാവിലെ 2 തല്ലു വേണ്ടി അതാണ്. ആയിക്കോട്ടെ. രാവിലെ അവിടെ മരുന്ന് വെക്കാൻ വേണ്ടിട്ട് ആടിച്ചേനൊന്ന് 2 കൊടുത്തപ്പോ പിന്നെ കൊണ്ടാടുന്നല്ലോ. അതിനാണ് ആൾക്ക് ദേശീയം. ഓക്കെ ഏട്ടാ. പറ്റൂല. നാളെ റാണയുടെ കുഞ്ഞ് അല്ലേ? ആണാണല്ല. ഇതുണ്ടല്ലോ, ഇരുമ്പുണ്ടല്ലോ. അവിടെ കൊണ്ടുപോണേ. അതേ ഇവിടെ നോക്കിയ വലിയ ആനയൊക്കെ നിൽപ്പുള്ളത്.
അപ്പം നമ്മുടെ ചേട്ടായി ഇവിടെ റൈഡിന് പോകുമ്പോൾ കേട്ടോ, നമുക്കൊന്ന് നോക്കാം. അല്ലേ ഞാൻ മാറുന്നോളാം. അല്ല ഇത് ട്രെയിൻ ചെയ്യിക്കണോ? ഓടിക്കാറുണ്ട്. ഇവന്റെ പേരെന്താണ്? ജാൻവി. മലയാളി തന്നെയാണോ? ഇതിലാണ് ഇവിടെ ആൾക്കാർക്ക് റൈഡ് കൊടുക്കാം. വേറെ റാണോ മാത്രം. മുടി ശരിക്കും മനുഷ്യൻ്റെ ഇതുപോലെ ഇരിക്കാനില്ലേ, പെണ്ണുങ്ങളുടെ രോമം പോലെ ഇരിക്കുക. ജാൻവി നോക്കണ്ടാവും പേര് വിളിച്ചപ്പോൾ. അങ്ങനെയാണല്ലേ സംഭവം. ഇതിന് നമ്മൾ ലെഫ്റ്റ് റൈറ്റ് തിരിയണത് എങ്ങനെ മനസ്സിലാവും? അപ്പൊ ഈ ഉള്ളിൽ വായിലിങ്ങനെ അനങ്ങനനുസരിച്ചാണ് വലിയ തല തിരിയാനനുസരിച്ചിരിക്കും. അപ്പൊ സ്റ്റോപ്പ് ചെയ്യാനാ രണ്ടും ഒരുമിച്ചിരിക്കും. ഞാനിത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ, വായുടെ ഉള്ളിലേക്ക് സംഭവം പോയിക്കണതേ. ഞാനും ശ്രദ്ധിച്ചിട്ടില്ല. അവിടെ കയറിയപ്പോഴേക്കും നമ്മൾ നോക്കിയിട്ടില്ല. ഊട്ടിയിലൊക്കെ പോയിട്ട് കയറിയിട്ടേ എന്തായാലും പൊക്കത്തിൽ സാധനം വെച്ചിട്ടുണ്ടാവും, അതുമ്പോൾ ചവിട്ടി കയറുമെന്നുള്ളൂ. അല്ലാതെ ഇത്രയും ശ്രദ്ധിച്ചിട്ടില്ല. കാണുമ്പോൾ നമ്മൾ വിചാരിച്ച മറ്റേ മൂക്ക് കയറ് പോലെയൊക്കെ ഇരിക്കുന്നതെന്നാണ്. പഴനിയൊക്കെ ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിന്റെ ഫ്രണ്ടിൽ മൂടി വെച്ചാൽ വല്ല വണ്ടിയൊക്കെ ഉണ്ട് പേടിക്കാണ്ടിരിക്കാൻ അടിക്കും. ഞങ്ങളുടെ പടിഞ്ഞാറൊക്കെ ഉണ്ടായ സാധനം ഉണ്ടല്ലോ, നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. റാണി എന്താ വെച്ചെടുക്കണം? വേണം. അപ്പോൾ നമ്മൾ കുതിരനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ കിടക്കാം. ട്രാക്ടർ കിടപ്പുണ്ടല്ലോ. ഈ ഡോഗ്സിൻ്റെ സ്ഥലത്തേക്ക് കണ്ടോ തുറന്നിട്ടുണ്ടോ? അപ്പോൾ നമ്മളാദ്യം വിചാരിച്ച് ഗേറ്റ് അടച്ചാണ് കയറാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാ. പക്ഷേ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞ് തുറന്ന് പോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. കയറാം, എങ്ങാനും പുറത്തേക്ക് വന്ന പണിയാണ്. ഹായ്,
അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ടേ, പുറത്തോട്ടൊന്നും വരില്ല. ഈ പെണ്ണാണല്ല ഇങ്ങോട്ടോ. രാജ്പാളയാണ്, രാജ്പാളയ നാളെ മൂലക്ക് മാറിയിരിക്കണ. ഇത് പണ്ട് രാജാക്കന്മാര് മറ്റേ ഇതിന് റോട്ടിൽ നമ്മളെ പേടിക്കണേ. പിറ്റ്ബുള്ള ഇതാ അല്ലേ? ഇതിൻ്റെ ഉള്ളിലില്ല. ഇവിടെ കുറച്ച് കോഴി മാത്രമേ ഉള്ളൂ. എന്താണെന്ന് പോകാം. എന്താണോ എന്താറാവണ എന്തോ അതിന് പേരറിയാൻ പാടില്ല. ടർക്കി കോഴി. അപ്പോൾ കൊത്തരുത്, ഇതിൻ്റെ ഇടയിൽ കൂടി ചിലപ്പോൾ ചുണ്ടിട്ട് ക്യാമറ കൊത്തിയാലോ. ഇത് ചുണ്ടൊക്കെ കൊക്കൊക്കെ ആയിട്ട് വന്നിങ്ങനെ കൊത്താൻ കണക്കാക്കി 2, 4, 6 നോട്ടുണ്ട്. ആ ഏക്ക് നമ്മളെ താരങ്ങൾ ഇപ്പോഴല്ലോ ഇവിടെ വാ. ഇതിൻ്റെ പേരെന്താണ്? 4 എല്ലാത്തിൻ്റെ പേരെന്നറിയാൻ പാടില്ലോട്ടാ. അടുത്ത എന്താണെന്ന് നോക്കാം. ഇത് നമ്മളെ ചിക്കൻ കോഴി. അടുത്തത് എന്താണെന്ന് നോക്കാം. പൂവൻകോഴി മോളിൽ കയറിയിരിക്കണം. എമ്മോണ ഒട്ടോപ്പേ. ഇത് കൊള്ളോട്ടാ. കണ്ണ് ചുവന്നിരിക്കുന്ന വെള്ളം അടിച്ചിട്ടുണ്ടോ? യമു ചെവി നോക്കിയല്ല, ഇവിടെ ഹോള് പോലെ ഉണ്ടോ? ഉള്ളിൽ കൂടെ ഇങ്ങനെ തലയിട്ട് കൊത്തോ? ഇവിടെ ഇത്ര ഉള്ളു കേട്ടോ. ഞങ്ങളുടെ ചെറിയ റോഡൊക്കെ ഇപ്പോൾ നമ്മൾ ഈ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഒരുപാട് പട്ടികളുണ്ട്, അത് ഡോഗ്സ് ഉണ്ട്, പിന്നെ കോഴികൾ, എമ്മു, പല വെറൈറ്റി കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. ചിലതിൻ്റെ ഒന്നും പേര് എനിക്കറിയാൻ പാടില്ല. അടുത്ത സംഭവം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് തോന്നും വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ട് തോന്നും കേട്ടോ. കാരണം ഇവിടെ കാണാനുണ്ട് ഒരു 10-25 ഏക്കർ സ്ഥലത്ത് ഇങ്ങനെ കിടക്കുകയാണ്. ഒരു പുഴയുടെ തീരത്തായിട്ട് ഒരു 25 ഏക്കർ സ്ഥലത്ത് ഇങ്ങനെ കുതിരയും ഗീറും ഇനിയിപ്പോൾ കുറേ പശുക്കളുടെ സ്ഥലവും കൂടി ഉണ്ട് അപ്പുറത്തായിട്ട്. അപ്പോൾ അതെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി ലെങ്ത് കൂടാം, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഇവിടുത്തെ തേങ്ങയൊക്കെ വെറുതെ വീട് ഉണങ്ങി ഇതായിട്ട് കിടക്കണതാടാ. ഓക്കെ, റാണക്ക് ഇത്തിരി പ്രശ്നമാണെന്ന് കേട്ടോ. റാണ ഭയങ്കര ഒച്ചപ്പാടാണ് അവിടെ. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. നോക്കിയാ ഇങ്ങനെ പാവല് തിങ്ങി നിന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ ഉള്ളിലേ
നാടന. ഇത് രാജപാളയം നല്ലതാണ്. രാജപാളയം തന്നെയാണ്. ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇരുമ്പിന്റെ പാലമാണ്. അതിലേക്ക് പ്രവേശനമില്ല. ഇവിടെ ഇത് അടിപൊളി ഫാമാണ്ട. നിറയെ പശുക്കളാണ്. പശുവിനൊക്കെ ആണെങ്കിൽ ഫാനായിട്ട് കൊടുത്തതാണ്. പിന്നെ നല്ല ഹൈറ്റിലാണ് ഇതിന്റെ മച്ചി വന്നേക്കണം. നല്ല കൂളിംഗ് ആണ് കേട്ടോ. ചൂടെടുക്കേണ്ട സീനൊന്നുമില്ല. ഇപ്പുറത്ത് കുട്ടികളാണ് ഇവിടെ. കിടാവ് 9 കുട്ടികളും 12 ഇവിടെ വേറെ സംഭവമൊന്നുമില്ല. ഇതിനൊക്കെ ഒരേ തുരുത്ത് പോലെ ഉണ്ടോ ഇത് കിടക്കണം. അതായത് ഒരു ഇങ്ങോട്ട് കയറാനായിട്ടൊക്കെ ഓരോ പാലങ്ങൾ പണിതിട്ടേക്കണേ. ഇതിൻ്റെ ഉള്ളിലിട്ടാണ് നമ്മുടെ കഫറ്റേരിയ വരുന്നത്. ഇതിലടുപ്പിക്കാൻ പറ്റില്ല. കിളിന്ന് ഇതിന്റെ പേരെന്താണ്? സപ്പോർട്ടൊക്കെ വലുതാകാൻ തുടങ്ങ. പൊട്ടിക്കണമെന്നില്ല, നമുക്ക് നോക്കണം. മറ്റേ ഇത് കിളിയുടെ പേര് കോക്ടെയിൽ നാട്ടെ. കോക്ടെയിൽ. അപ്പുറത്തെ കരയിൽ കൂടിയാണ് നമ്മൾ ആദ്യം വന്നോട്ടാ. ട്രെയിനൊക്കെ കിടക്കാണ്ടില്ലേ. ഇത് നോക്കി കരിമീനും സംഭവമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ഇനി ഇവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളത് നോക്കാം. ചായക്കട ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിവിടെ കയറിയിട്ട് ഒരു കാപ്പി പറഞ്ഞു. 10 രൂപ റേറ്റൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നെയ്യപ്പം ഇതാണ് വാങ്ങിച്ചത്. സെൽഫ് സർവീസാണ്. ഇപ്പോൾ വലിയ തിരക്കൊന്നും ആയിട്ടില്ല. ആളുകൾ വന്നു തുടങ്ങുള്ളൂ. 3 മണി തുടങ്ങി ആളുകൾ വരുവാണെന്ന് പറയണം. കുഴപ്പമില്ല, സംഭവം നല്ലതാണ്. കാപ്പി കൊണ്ട് പോകണ്ട എന്നിട്ട് ഞാൻ പറയാം. കൊള്ളാം. അപ്പോൾ ഫ്രണ്ട്സ്, അതേ ഇവിടെ ഒരു ഗുഹയുണ്ട്. നമുക്ക് ആ ഈ ഗുഹയുടെ ഉള്ളിൽ ഒന്ന് കയറി നോക്കാം. ഇങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ട. ഇതുവരുണ്ട് എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ പാടില്ല. അതെ ഇവിടെ വന്നിട്ടുണ്ട്. എന്ത് സംഭവമാണ്? 2 ദിവസം വന്നേനാ. 2 ദിവസം മെറ്റലാണത്, വാർത്തല്ല. ഓടിന്റെ എന്തോ സംഭവം. അപ്പൊ അങ്ങനെ നമ്മ ഇവിടെ എത്തിയട്ടാ. ഇതിന്റെ ഉള്ളിൽ ഇവിടെ ഒന്ന് കാണിച്ചു. നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിൽ എന്താണ്. ഉള്ളിൽ ലൈറ്റ് കുറവായതുകൊണ്ട് കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാലും കാണിച്ചേ. ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയതിന്റെ ഉള്ളിലൊക്കെ എന്തോ ചെറിയ കൊത്തുപണികളൊക്കെ ഉണ്ട്. ലൈറ്റിന്റെ വിഷയം ഉണ്ടാവും കേട്ടാ. ഇതിലെ വന്ന് നമ്മൾ മുകളിൽ ഇവിടെ കയറിയത്. അവിടെ നിന്ന് നമ്മൾ ഗുഹ ഇറങ്ങി ഇപ്പുറം വന്നിട്ടുണ്ട്. ഇത്ര ഉള്ള സംഭവം. ഇതാണ് ഗുഹ. തേങ്ങയും കരിക്കൊക്കെ നോക്കി ഹൈറ്റ് നോക്കിയ. ഇവിടെ നിന്ന് കൈ എത്തിച്ച് പൊട്ടിക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ്. എൻ്റെ ഇവിടം വരെ ഉള്ളു. ഇവിടെ മാങ്ങയൊക്കെ ഉണ്ടായത് പണ്ട് ചെറുതാണ്. ആയി വന്നുള്ളതെന്ന് തോന്നുന്നത്. പക്ഷെ ഹൈറ്റ് കണ്ട. ഹൈറ്റ് എന്നെക്കാളും കുറച്ചുകൂടി ഹൈറ്റുള്ളു. അപ്പോൾ ഒരു ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം. ഇത് മാങ്ങയും ഇതൊക്കെ മാത്രമല്ല, അപ്പുറത്താണെങ്കിൽ ഒത്തിരി മരങ്ങൾ വേറെ ഉണ്ട്. ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മറ്റേ ഗാർഡൻ പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ സപ്പോർട്ടാണ്. സപ്പോർട്ടൊക്കെ താഴായിട്ട്
ആയി വന്നോളൂ നല്ല, പക്ഷെ ഹൈറ്റ് അല്ല, ചെറിയ മരമാണ്. മാങ്ങ ഞാൻ കാണിച്ചാണ്, മാങ്ങ അവിടെ കാണിച്ചിരിക്കുന്നത്. നമ്മളിവിടെ നിന്നാണ് ഈ ബോട്ടിൽ കയറണത്. ഇവിടെ അടച്ചിട്ടിങ്ങനെയാണ് ബോട്ടിൽ നമ്മൾ സാധാരണ കയറണത് കൊണ്ട് ഇപ്പോൾ കയറുന്നില്ല. എന്താണ് പാഷൻ ഫ്രൂട്ടാണല്ലോ. ഇത് ചാമ്പ, ചാമ്പയുണ്ട് സംഭവം. ഇല്ല ചാമ്പല്ല, ചാമ്പയാണ് ചാമ്പ. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പാലങ്ങളുടെ ബഹളം ഉണ്ടേ. അവിടെയൊക്കെ നമ്മൾ ചെറിയ പാലം വരുന്നത്. ഇപ്പോൾ കയറി നോക്കി ഇങ്ങനെ വന്ന് വളഞ്ഞത്. നമ്മൾ നേരത്തെ കണ്ട തെങ്ങൊക്കെ ഉണ്ടോ, ചെറിയ ടൈപ്പ് തെങ്ങുകൾ. എന്തൊക്കെ സംഭവങ്ങളാണ് അവിടെ നിൽക്കണം നോക്കി. അടിപൊളി കാഴ്ചകളാണ്. പനമരം. ഈ പാലത്തിൻ്റെ താഴെയാണ് മറ്റേ ബോട്ടിങ്ങിൻ്റെ 4 പേർക്ക് ഇരിക്കല്ലേ പെഡൽ ബോട്ട്. പക്ഷേ ഫ്രണ്ടിലിരിക്കണവർ മാത്രം ചവിട്ടേണ്ട വരും കേട്ടോ. ബാക്കിലിരിക്കണവർക്ക് സുഖമായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ 4 പേരൊക്കെ വന്നിട്ടുണ്ടല്ലോ, കുറേ ഇരിക്കണോ കുഴപ്പമില്ല, നമുക്ക് സൈക്കിളോട്ടിരിക്കാം. അതായത് ഫ്രണ്ടിലിരിക്കണവർ ചവിട്ടിക്കോളും. വേണ്ട കരിമീനും പിലോപ്പി അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതിപ്പോൾ നമ്മൾ ആദ്യം വന്ന സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്, തിരിച്ച് കറങ്ങി വന്നിട്ടുണ്ട്. അപ്പുറത്തെ പാലം വഴിയൊക്കെ നമുക്ക് വരാട്ടോ. ടോയ്ലറ്റും അങ്ങനെയൊക്കെ ഉണ്ട്, സംഭവങ്ങളെല്ലാം ഉണ്ട്. ഒരുപാട് കാര്യം ഇന്നിപ്പം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് അറിയാൻ പാടില്ല, എനിക്ക് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മുടെ ക്യാമറയിൽ കാണുമോ എന്ന് എനിക്കറിയില്ല. എല്ലാം വരണുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ നേരിട്ട് വന്നിട്ട് കണ്ടോ. ഇതെന്താന്ന് പറയാ, ശ്രദ്ധിച്ച് നോക്കി. അതാണ് നമ്മുടെ മുന്തിരി. മുന്തിരി ആയിട്ടൊന്നുമില്ല, ഇങ്ങനെ സാധനം പടർന്നു വന്നേക്കും. നമുക്കൊരു കാര്യം ചെയ്യും, ഇവിടെ നോക്കി അക്കുറിയും സംഭവമൊക്കെയാണ്. നമുക്ക് നേരൊരു കാര്യം ചെയ്യാം, ഈ ചെടികളൊക്കെ എന്തായിരുന്നു കാണാം. ഇതിൻ്റെ പേരൊക്കെ എന്നോട് ചോദിക്കരുത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് എന്തായാലും ഒന്ന് ജസ്റ്റ് നോക്കാം. ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. എന്തോ വെറൈറ്റി കളർ ഗപ്പികളൊക്കെ ഉണ്ട്, എന്തോ സാധനമൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ് ഇങ്ങനെ മൊത്തം ഉണ്ട് കേട്ടോ, സംഭവം ഒരുപാടുണ്ട്. അങ്ങനെ നമ്മൾ ഓടിച്ച് കാണിക്കലാണ്. നമ്മുടെ പ്ലാവണോ, പ്ലാവ് അതാണ് മതി. പ്ലാവ് കണ്ടില്ലേ, അതിൻ്റെ പടം കണ്ടില്ലേ. മുട്ടപ്പഴം, പ്ലാവ്. പ്ലാവ് പല വെറൈറ്റി ഉണ്ടല്ലേ. ഇത് ചെറിയ ടൈപ്പ് അല്ല, അത് വലിയ അല്ല, വരിക്കയും ഒക്കെ എഴുതിയിട്ടുണ്ടോ എവിടെ എഴുതിയേക്കണം? ജാക്ക് വിയറ്റ്നാം സൂപ്പർ. ഇതാണ് വേഗം ചക്ക ഉണ്ടാണ് സാധനമൊക്കെ ഇരിക്കുള്ളൂ. ഇത് ഗംലസ് പശയില്ലാതെ സാധനം. ജാക്ക് ഗംലസ് ഇത് എവിടത്തെയാണ്? റംബൂട്ടാൻ അങ്ങനെ ഒരുപാട് സാധനമുണ്ട്. മാവ് തന്നെ, മാംഗോ ഓൾ സീസൺ മാംഗോ. ഇപ്പോഴേ പൂവായിട്ടിരിക്കണം, കുറച്ച് പൊട്ടോ മാവ് പോലെ ഇരിക്കണം. ഇത് പാനെ നാരങ്ങയാണോ ഓറഞ്ചാണോ? നാരങ്ങനേക്കാൾ വലിപ്പമുണ്ടല്ലോ. ഓറഞ്ചാണ്. പൊട്ടിക്കണ്ട. എന്താണ്
ആ സപ്പോർട്ട് തന്നെയുണ്ട്. നമ്മൾ അവിടെ കണ്ട അതേപോലത്തെ സപ്പോർട്ട, പക്ഷെ ഇവിടെ ചെറിയ ചെടിയിൽ. ഇല്ല അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് തൽക്കാലം അപ്പുറ സ്ഥലത്തേക്ക് പോവാം. ചെറിയ പാർക്ക് പോലെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ട് പോവാം. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ തീരൂല. ഇതൊക്കെ എന്ത് പറയണം, വിലഞ്ഞല്ലേ. അടിപ്പം മാവണ്ട വലിയ ചട്ടി. ഈ സാധനം കാണുമ്പോഴല്ല നമ്മൾ ആദ്യം വിചാരിക്കും മുളയാണെന്ന്. പക്ഷെ മുളയെന്നല്ല, ഇത് വാർത്തുണ്ടാക്കിക്കണതാണ്. ഇവിടുത്തെ ഇത് മതിൽ പോലെ ഉണ്ടാക്കിക്കണ വാർത്താണ്. അതിനപ്പുറം പണി നടക്കേണ്ടത്. ഈ പെയിൻ്റൊക്കെ ചെയ്യാത്ത സംഭവം കാണിക്കാം. ഇതിൻ്റെ ഉള്ളിലാണ് ചിൽഡ്രൻസ് പാർക്ക്. അപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെയുള്ള ടീംസ് അല്ലേ? ആ എന്താണ് പേര്? ജിസ്മോൻ, ഗൗതം, നന്ദു. ഇതായി കുഞ്ഞ പേര് പറഞ്ഞേ? അദർവ്, ഇന്ദ്രജിത്ത്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ തന്നെ ഉള്ളത്. നിങ്ങളുടെ സ്ഥലത്തിൽ വരുന്ന സ്ഥലത്ത് ഇവിടെ കാക്കാത്തുരുത്തി. അപ്പോൾ ഇവരെല്ലാവരും കാക്കാത്തുരുത്തി തന്നെ ഉള്ളത്. നിങ്ങളുടെ ഇതിലൂടെ കളിക്കാൻ പറ്റുമോ? ഇടയ്ക്ക് വരുള്ളൂ. അപ്പോൾ ഓക്കെ, എൻ്റെ ഉള്ളിലൊക്കെ കയറി കണ്ടിട്ട് ഞങ്ങൾ തന്നെയാണ്. എന്തായാലും സംഭവം കൊള്ളാട്ടെ, അടിപ്പനാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ. നമ്മുടെ ചാനലൊക്കെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. അപ്പോൾ പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള സെറ്റപ്പാണിത്. ഇതൊക്കെ പണി നടക്കണമാണ്. ആടിക്കൂടെ അങ്ങനെ കുഴപ്പമില്ല, പിടിച്ചിരുന്നോ. ഇതിൻ്റെ സാധനമൊക്കെ ഒന്ന് വിട്ടുപോയാ. അതൊക്കെ അല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ കാക്കാത്തുരുത്തിയിൽ നിന്ന് പോകണയാണ്. അപ്പോൾ കുറേ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ ഇതിലേ പോകണമെങ്കിൽ, അതായത് ഇരിങ്ങാലക്കുട വഴി അല്ലെങ്കിൽ മൂന്നുകുടി വഴി പോകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം കേട്ടോ. എന്തായാലും നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒരു പ്രകൃതി രമണീയമായ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആരും പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്. ഓക്കെ.